ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കഫക്കെട്ടിനും ജലദോഷത്തിനൊക്കെ പറ്റിയ നല്ലൊരു മരുന്നാണ്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 2 വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചി വേണം, 2 വലിയ കഷ്ണം അല്ലെങ്കിൽ മീഡിയം സൈസ് ആയാലും മതി. പിന്നെ വേണ്ടത് തേനാണ്, പിന്നെ ചെറുനാരങ്ങയുടെ നീരാണ് എടുത്തിട്ടുള്ളത്. ഈ ഇഞ്ചി നമുക്ക് കല്ലിലിട്ട് ചതച്ചിട്ടായാലും കുഴപ്പമില്ല, മിക്സിയിലിട്ട് അടിച്ചായാലും നീരെടുക്കണം നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ് ഇഞ്ചി. അപ്പോൾ ചതച്ചെടുക്കുക അല്ലെങ്കിൽ മിക്സിയിലടിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം മിക്സിയുടെ ജാറിലേക്ക്. ഇപ്പോൾ ഇഞ്ചിയൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടിച്ചെടുത്തിട്ട് ഇതൊന്ന് അരിപ്പയിലിട്ടിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് കൈവച്ച് പിഴിയുക. ഇത് വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങ നീര് ചേർക്കാം. 1-1.5 ടേബിൾ സ്പൂണോ ചെറുനാരങ്ങ നീര് ചേർക്കാം. പിന്നെ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോണത് തേനാണ്. തേൻ ഇതുപോലെ തന്നെ ചെറുനാരങ്ങ നീര് ചേർത്ത പോലെ തന്നെ 1 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണോ ചേർക്കാം. ഇനി വേണ്ടത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഒരുമിച്ച് ഉണ്ടാക്കി വെക്കണം എന്നില്ല, നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ തേനും നാരങ്ങ നീരും ഇഞ്ചി നീരും എല്ലാം കൂടെ നന്നായിട്ട് ഇതിൽ മിക്സായി വരണം. ഇത്രേ ഉള്ളൂ നമ്മുടെ മരുന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് ജലദോഷവും കഫക്കെട്ടൊക്കെ വന്നാൽ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നുള്ളൂ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതാണ്.